അമേരിക്കൻ ഫ്ലെമിംഗോ വർഗത്തിലെ ഏറ്റവും സുന്ദരിയായ പക്ഷികൾ. ഇത് ഗ്രേറ്റർ ഫ്ലെമിംഗോയും ചിലിയൻ ഫ്ലെമിംഗിനോടും വളരെ സാമ്യമുള്ള ഒരു പക്ഷി വിഭാഗമാണ്. നോർത്ത് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതും അത് നാച്ചുറലായിട്ട് അവിടെ താമസിക്കുന്നതുമായ പക്ഷി വിഭാഗമാണ് അമേരിക്കൻ ഫ്ലെമിംഗോ. അമേരിക്കൻ ഫ്ലമിംഗോയുടെ മറ്റൊരു പേരാണ് കരീബിയൻ ഫ്ലമിംഗോ. കാരണം ഇത് അവിടെയുള്ളൊരു പ്രത്യേകമായ ഒരു ദ്വീപിലെ ഗലപ്പാഗോസ് എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അമേരിക്കൻ ഉപഭൂഖണ്ഡത്തിലും ഈ ദ്വീപിലും ഉള്ളത് കൊണ്ടാണ് ഇതിനെ അമേരിക്കൻ ഫ്ലമിംഗോ എന്ന് പറയുന്നത്. ചുവപ്പും പിങ്കും കൂടിയ ഒരു കളർ തീമാണ് ഇതിൻ്റെത്. ഇതിൻ്റെ ബാഹ്യഘടന എന്ന് പറയുന്നത് കാലുകൾക്ക് വളരെ നീളം കൂടുതൽ, അതുപോലെ തന്നെ കഴുത്തിനും നീളം കൂടി വളഞ്ഞ ഷേപ്പായിട്ടാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജീവിത ആയുസ്സുള്ള, അതായത് കൂടുതൽ കാലം ജീവിക്കാൻ കഴിയുന്ന പക്ഷിയുടെ വിഭാഗത്തിൽ പെടുന്നതാണ് അമേരിക്കൻ ഫ്ലമിംഗോ. ഏകദേശം ഒരു 40 വർഷം വരെ ഇത് ജീവിക്കും. അതേപോലെ തന്നെ 28 മുതൽ 32 ദിവസം വരെയാണ് ഇതിൻ്റെ മുട്ട വിരിയാനുള്ള കാലാവധി. ആറ് വർഷം വരെ കുഞ്ഞു ഫ്ലെമിംഗോ എപ്പോഴും അമ്മയുമായിട്ട് ഡിപ്പെൻഡഡ് ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അതിനുള്ള എല്ലാ ഭക്ഷണങ്ങളും എല്ലാ കാര്യങ്ങളും അമ്മയാണ് കൊടുക്കുന്നത്. 6 വർഷത്തിന് ശേഷം ഇതിന് സെക്ഷൽ മെച്യൂരിറ്റി വരികയും അത് പുതിയ ഇണയെ തേടി പോവുകയും ചെയ്യും.
120 മുതൽ 145 സെൻറ്റിമീറ്റർ വരെ ഒരു പ്രായപൂർത്തിയായ അമേരിക്കൻ ഫ്ലെമിംഗോയുടെ ഉയരമുണ്ടാകും. 2.8 കിലോഗ്രാം ആൺ ഫ്ലെമിംഗോകൾക്കും 2.2 കിലോഗ്രാം വരെ പെൺ ഫ്ലെമിംഗോകൾക്കും ഭാരമുണ്ടാകും. വളരെ മനോഹരമായ അമേരിക്കൻ ഫ്ലെമിംഗോ ഈ അടുത്ത കാലത്തായി വംശനാശ ഭീഷണി നേരിടുന്ന ഒരു പക്ഷി വിഭാഗമാണ്. ഇതിൻ്റെ മൈഗ്രേഷൻ എന്ന് പറയുന്നത് വളരെ ചെറിയ ദൂരത്തേക്കാണ്. അത് ഫുഡിനോ ഇല്ലെങ്കിൽ അത് നിൽക്കുന്ന ആവാസ വ്യവസ്ഥയ്ക്കോ എന്തെങ്കിലും കോട്ടം സംഭവിക്കുമ്പോൾ അത് പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് അത് പറന്നു ചെല്ലും. അപ്പോൾ അതിൻ്റെ താമസിക്കുന്ന സ്ഥലത്തെ ഈ ജലത്തിൻ്റെ ലെവൽ കുറയുമ്പോൾ ഇല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം കിട്ടാതിരിക്കുമ്പോഴാണ് ഇതിൻ്റെ മൈഗ്രേഷൻ പ്രോസസ് നടക്കുന്നത്. Tell me pretty lies, look me in the face. Tell me that you love me, even if it's